ഹലോ, ബൗളി മൂൺ ഫീൽസ് എന്ന് പറയുന്ന ഒരു ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ക്രോസൻ്റാണ് ഞാനിന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഇതിൻ്റെ പേര് ഇതാണ് കേട്ടോ, ബൗളി മൂൺ ഫീൽസ് എന്നാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ഡെലീഷ്യസ് ക്രോസൻ്റ് വിത്ത് ചോക്കോ ക്രീമാണ്. നല്ലൊരു ചോക്ലേറ്റ് ക്രീമി ആയിരുന്നു ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 20 റുപ്പീസ് ആയിരുന്നു. ബട്ട് ഈ 20 റുപ്പീസിന് ഇത് വർത്താണെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ടേസ്റ്റ് വൈസ് നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ 2-3 ഫ്ലേവർ മേടിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഷേപ്പ് കാണിച്ചു തരുന്നുണ്ട്.